Realme7 Pro നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതാണ്. ഇന്നാണ് നമുക്ക് ആ സംഭവം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ കാണിക്കാം. ആ സ്ക്രാപ്പെല്ലാം പൊട്ടിക്കണം. ഒരു സൈഡിൽ നിന്ന് നല്ല പാക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ 7 Pro ആണ് തിരിക്കണം. നല്ല പ്രൈസിൻ്റെ ഇത് സംസാരിക്കണ്ടെന്ന് അറിയുന്നില്ല. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന കാണാം. റാപ്പ് വെറുതെ ഇങ്ങനെ വളച്ചാൽ ഉണ്ടോ? എന്നിട്ട് ഫോൺ തിരിക്കി, അപ്പോഴാണ് ഫോൺ മറ്റപാട് വീഴുള്ളൂ. അങ്ങനെ തന്നെ റാപ്പ് അടിക്കണം. സ്ലോലി ഫോൺ മാറ്റി വയ്ക്കുക. എന്നിട്ട് ചാർജർ ഒന്ന് കാണിക്കും. ഇതാണ് നമ്മുടെ ചാർജർ. 65 വാട്ടിൻ്റെ ചാർജർ ഇട്ടിട്ടുണ്ട്. ഇവിടെ കേബിള് ഉണ്ട്. പിന്നെ നമുക്കുള്ളത് കവറ്, നല്ലൊരു കവർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല കവറാണ്. പിന്നെ സിം ഇജക്ടർ. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫോൺ റാപ്പ് ചെയ്താണ്. ഇതാണ് നമ്മുടെ Realme7 Pro. അത് നല്ല ലുക്കാണല്ലോ. നല്ല ഗ്ലോസി ഫിനിഷാണ്. ആ ഇത് കാട്ടിക്കളാം, ബാക്കിലെ സ്റ്റിക്കർ. വാ, അങ്ങനെ നമ്മൾ ഓണാക്കാൻ പോവുകയാണ്. ഓൺ ചെയ്യും. നമ്മുടെ ഫോൺ ഓടിക്കുന്ന റിയൽമി പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നുണ്ട്.